ഹൈ ഫ്രണ്ട്സ്, പി എസ് സി നെറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ പഠന രീതി പരീക്ഷിക്കുകയാണ്. ലോഹങ്ങൾ ഇനി ഒരിക്കലും മറക്കാത്ത രീതിയിൽ പഠിക്കാനാണ് ശ്രമിക്കുന്നത്. എത്രത്തോളം വിജയം കണ്ടെത്തും എന്നറിയില്ല. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ലോഹങ്ങൾ എന്ന ഭാഗം ഈസിയായി തോന്നുന്നുവെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് പോകാം ഒരു സ്വപ്ന നഗരിയിൽ. ആ സ്വപ്ന നഗരിയുടെ പേരറിയണ്ടേ? ലോഹ വീട്. ഒഫീഷ്യൽ നെയിമുണ്ട്, മെറ്റലർജി ഹൗസ്. പരിചയമുള്ളവർ ലോഹ വീടെന്ന് പറയും, നമ്മൾക്ക് ലോഹ വീടെന്ന് പറയാം. നമ്മൾ ഈ ഭാഗത്ത് എന്താണ് പഠിച്ചത്? ലോഹങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? മെറ്റലർജി ആദ്യത്തെ പോയിന്റ് ആണ്. അതുകൊണ്ട് പഠിച്ചു തന്നെ പോകാം. ലോഹങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ മെറ്റലർജി. ഇപ്പോൾ നമ്മൾ ലോഹ വീടിന് മുമ്പിൽ നിൽക്കുകയാണ്. ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ആ വാതിലിനടുത്ത് ആരാണ് നിൽക്കുന്നത്? അത് നമ്മുടെ ലാവോസി അല്ലേ? എന്തോ പരിപാടിയിലാണല്ലോ. നമുക്ക് നോക്കാം എന്താണ് അവിടെ ചെയ്യുന്നതെന്ന്. മൂലകങ്ങൾ വാതിലിൽ വരുമ്പോൾ ലോഹങ്ങളെയും അലോഹങ്ങളെയും വേർതിരിച്ച് ഓരോ റൂമിലേക്ക് മാറ്റുന്നു. നമ്മളിവിടെ പഠിച്ച പോയിന്റ് എന്താണ്? മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചത് ആരാണ്? ആന്റോണിയോ ലാവോസിയ. പഠിച്ചു തന്നെ പോകാം. അടുത്ത പോയിന്റ് ആണ് പഠിക്കുന്നത്. മൂലകങ്ങളെ ലോഹങ്ങൾ എന്നും അലോഹങ്ങൾ എന്നും വേർതിരിച്ചത് ആര്? ആന്റോണിയോ ലാവോസിയ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ലോഹങ്ങളുടെ റൂം ഒന്ന് കാണാം. ദേ നമ്മളെ സ്വീകരിക്കാൻ രാജാവ് വന്നിരിക്കുന്നു. സാക്ഷാൽ ലോഹങ്ങളുടെ രാജാവ്. ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മളുടെ സ്വർണം. നമ്മളിവിടെ പഠിച്ച പോയിന്റ് എന്താണ്? ലോഹങ്ങളുടെ രാജാവ് സ്വർണം. അറിയാത്തവർ പഠിക്കുക, ലോഹങ്ങളുടെ രാജാവ് സ്വർണം. സ്വർണ രാജാവിന്റെ കൂടെ കുറച്ച് കുലീനരും ഉണ്ടല്ലോ. ആരൊക്കെയാണ് അവർ? നിങ്ങൾക്ക് മനസ്സിലായോ? പ്ലാറ്റിനം, വെള്ളി. പിന്നെ രാജാവ് കുലീനരാണെന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ എത്ര കുലീനരാണ് നമ്മളെ സ്വീകരിക്കാൻ വന്നത്? സ്വർണം, വെള്ളി, പ്ലാറ്റിനം. നമ്മളിവിടെ പഠിച്ച പോയിന്റ് എന്താണ്? കുലീന ലോഹങ്ങൾ ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, പ്ലാറ്റിനം. ഒന്നുകൂടി ഒന്ന് നോക്കാം. കുലീന ലോഹങ്ങൾ സ്വർണം, വെള്ളി, പ്ലാറ്റിനം. ലോഹങ്ങളുടെ മുറികളിലെല്ലാം ഒരു പോസിറ്റീവ് ചിഹ്നം. നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്താണ് ഇതിനർത്ഥം? ആ, മനസ്സിലായി. നമ്മൾക്ക് അടുത്ത പോയിന്റ് പഠിക്കാം. ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങളാണ് ലോഹങ്ങൾ. പഠിച്ചു തന്നെ പോകാം. ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങളാണ് ലോഹങ്ങൾ. എല്ലാവരും നമ്മളെ പരിചയപ്പെട്ടു എങ്കിൽ രണ്ടു പേർ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. ആരൊക്കെയാണവർ? റോഡിയവും ബെർലിയവും. ഇവർക്ക് ഇത്ര പ്രത്യേകത എന്താണ്? അടുത്ത് പോയി നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്. ഏറ്റവും വില കൂടിയ ലോഹം റോഡിയവും രത്നലോഹം ബെർലിയവുമാണെന്ന്. നമ്മളിവിടെ പഠിച്ച പോയിന്റ് എന്താണ്? ഏറ്റവും വില കൂടിയ ലോഹം റോഡിയം, രത്നലോഹം ബെർലിയം. ഒന്നുകൂടി ഒന്ന് നോക്കാം. ഏറ്റവും വില കൂടിയ ലോഹം ഏതാണ്? റോഡിയം. രത്നലോഹം ഏതാണ്? ബെർലിയം. മൈൻഡ് ചെയ്യാത്തവർ അവിടെ ഇരിക്കട്ടെ, ഇനിയും നമ്മൾക്ക് പലരെയും പരിചയപ്പെടാനുണ്ട്. ആദ്യ രണ്ട് ലോഹങ്ങൾ എന്ത് സ്നേഹമാണ് നമ്മളോട്! മനസ്സിലായി ഇവരെ? ഇവരാണ് മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്ന സോഡിയവും പൊട്ടാസ്യവും. ഇവിടെ നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സോഡിയവും പൊട്ടാസ്യവുമാണ്. അപ്പോൾ അറിയാത്തവർ പഠിക്കുക, മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സോഡിയവും പൊട്ടാസ്യവും. ദേ ലോഹപ്പട്ടാളക്കാർ അവരെ പിടിച്ചുകൊണ്ടുപോയി മണ്ണെണ്ണയിലിട്ടു. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? സോഡിയവും പൊട്ടാസ്യവും. അപ്പോൾ നമുക്ക് ഇവിടെ പഠിക്കാനുള്ള പോയിന്റ് എന്താണ്? മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ സോഡിയവും പൊട്ടാസ്യവും. അയ്യോ, അങ്ങോട്ട് നോക്കിക്കേ, ഏത് ലോഹത്തിനെയാണ് ഇങ്ങനെ ശിക്ഷിക്കുന്നത്? കൈവെള്ളയിൽ വെച്ച് ദ്രാവകമാക്കുന്നു. ആ, അത് ഗാലിയമല്ലേ? കൈവെള്ളയുടെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹം. നമ്മളപ്പോൾ ഇവിടെ പഠിച്ച പോയിന്റ് എന്താണ്? കൈവെള്ളയുടെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹമാണ് ഗാലിയം. പഠിക്കുക, കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹമാണ് ഗാലിയം. അപ്പോൾ ഇവിടെ ശിക്ഷകളുണ്ടോ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു അലോഹത്തിനെ പിടിച്ച് അന്തരീക്ഷത്തിൽ ദ്രാവകാവസ്ഥയിൽ നിർത്തിയിരിക്കുന്നു. ആരാണെന്നറിയാമോ? ബ്രോമിൻ. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹമാണ് ബ്രോമിൻ. നമ്മളിവിടെ പഠിച്ച പോയിന്റ് എന്താണ്? സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹമാണ് ബ്രോമിൻ. അലോഹമാണ്, അത് ശ്രദ്ധിച്ചോണം. ഒന്നുകൂടി ഒന്ന് നോക്കാം. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹമാണ് ബ്രോമിൻ. ഒരു വർക്ക് റൂം കാണുന്നുണ്ടല്ലോ, അതിൽ രണ്ടു പേരുണ്ട്. ആരൊക്കെയാണ്?
കൊബാൾട്ടും സീസ്യവും ഇവരെന്ത് ചെയ്യാണ്? കൊബാൾട്ട് കാന്തങ്ങൾ നിർമ്മിക്കുന്നു, അപ്പോൾ സീസ്യമോ അറ്റോമിയ ക്ലോക്കിൽ വർക്ക് ചെയ്യുന്നു. നമ്മളിവിടെ രണ്ട് പോയിന്റ് ആണ് പഠിച്ചത്. ഏതൊക്കെയാണ്? സ്ഥിര കാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം കൊബാൾട്ട്, അറ്റോമിയ ക്ലോക്കിൽ ഉപയോഗിക്കുന്ന ലോഹം സീസിയം. ഒന്നുകൂടി ഒന്ന് നോക്കാം. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം കൊബാൾട്ട്, അറ്റോമിയ ക്ലോക്കിൽ ഉപയോഗിക്കുന്ന ലോഹം സീസിയം. ദേ അങ്ങോട്ട് നോക്കിയേ, കുലീന ലോഹങ്ങളിലുള്ള വെള്ളിയുടെ പുറകിൽ ആരോ പമ്മി നടക്കുന്നു. നമ്മൾ പോയി നോക്കാം ആരാണെന്ന്. ആ, ഇത് സൾഫർ സംയുക്തമല്ലേ, വെള്ളിയെ പിടിച്ച് കറുപ്പാക്കി അടിമയാക്കാൻ വന്നതാണ്. നമ്മളിവിടെ പഠിച്ച പോയിന്റ് എന്താണ്? വെള്ളി ആഭരണങ്ങളെ കറുപ്പിക്കുന്നത് സൾഫർ സംയുക്തങ്ങൾ. പഠിച്ചു തന്നെ പോകാം. വെള്ളി ആഭരണങ്ങളെ കറുപ്പിക്കുന്നത് സൾഫർ സംയുക്തങ്ങൾ. പക്ഷേ വെള്ളിയെ പിടിക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. വെള്ളിക്കൊരു ശക്തിയുണ്ട്, താപം വൈദ്യുതി എന്നിവയെ നല്ലതുപോലെ കടത്തിവിടാൻ സാധിക്കും. നമ്മളിവിടെ പഠിച്ച പോയിന്റ് എന്താണ്? താപം വൈദ്യുതി എന്നിവയെ നന്നായി കടത്തിവിടുന്ന ലോഹം ഏതാണ്? വെള്ളി. ഒന്നുകൂടി ഒന്ന് നോക്കാം. താപം വൈദ്യുതി എന്നിവയെ നന്നായി കടത്തിവിടുന്ന ലോഹം വെള്ളി. അങ്ങോട്ട് നോക്കിക്കേ, മഴവില്ലേ, നമ്മൾക്കൊന്ന് അടുത്തു പോയി നോക്കാം. ആ, ഇത് മഴവില്ലല്ല, മഴവിൽ ലോഹമായ ഇറിഡിയമാണ്. ഇതിന് വേറെ എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ആ, കിട്ടി. ഏറ്റവും കുറഞ്ഞ തോതിൽ ദ്രവിക്കുന്ന ലോഹമാണ് ഇറിഡിയം. ഇവിടെ നമ്മൾ രണ്ട് പോയിന്റാണ് പഠിച്ചത്. ഏതൊക്കെയാണ്? മഴവിൽ ലോഹം ഇറിഡിയം, ഏറ്റവും കുറഞ്ഞ തോതിൽ ദ്രവിക്കുന്ന ലോഹം ഇറിഡിയം. ഒന്നുകൂടി ഒന്ന് നോക്കാം. മഴവിൽ ലോഹം ഇറിഡിയം, ഏറ്റവും കുറഞ്ഞ തോതിൽ ദ്രവിക്കുന്ന ലോഹം ഇറിഡിയം. ഇനി നമ്മൾക്ക് ലോഹ വീട്ടിൽ നിന്നും തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പുറത്തോട്ട് വരാൻ ശ്രമിക്കുമ്പോൾ അവിടെ എന്തോ പ്രതീക്ഷിച്ച് ആരോ ഇരിക്കുന്നു. ആരാണത്? ആ, ഇപ്പോൾ മനസ്സിലായി, അത് യുറേനിയമാണ്. ഇപ്പോൾ നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. ഒന്നുകൂടി ഒന്ന് നോക്കുക. പ്രതീക്ഷയുടെ ലോഹം ഏതാണ്? യുറേനിയം. വാതിലിൽ എന്താ ഒരു ബഹളം! എല്ലാവരും കൂട്ടമായി നിൽക്കുന്നു, എന്തോ സാധനങ്ങൾ വിൽക്കാൻ വന്നവരാകും. ഭാവിയുടെ ലോഹം വിൽക്കാൻ ടൈറ്റാനിയവും ഭാവിയുടെ ഇന്ധനം വിൽക്കാൻ ഹൈഡ്രജനുമാണ്. നമ്മൾക്കിവിടെ പഠിക്കാനുള്ള രണ്ട് പോയിന്റ് എന്താണ്? ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം, ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ. പഠിച്ചു തന്നെ പോകാം. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം, ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ. എല്ലാവരോടും ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് ആരാണ്? എല്ലാവരും പറയുന്നു കഠിന ഹൃദയനാണെന്ന്. ക്രോമിയമാണോ ആ നിൽക്കുന്നത്? നമ്മൾക്കിവിടെ പഠിക്കാനുള്ള പോയിന്റ് എന്താണ്? കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. പഠിച്ചു തന്നെ പോകാം. കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. രാജാവായ സ്വർണത്തെ പിടിക്കാൻ അക്വാറീജി എന്ന ദ്രാവകവുമായി ശത്രു രാജ്യത്തിൽ നിന്ന് വന്ന ഒരാൾ ഇവിടെ ഒളിച്ചു നിൽക്കുന്നു. നമ്മൾക്കിനി ഇവിടെ നിൽക്കണ്ട, പോകാം. നമ്മളിവിടെ പഠിച്ച പോയിന്റ് എന്താണ്? സ്വർണം ലയിക്കുന്ന ദ്രാവകം അക്വാറീജിയ. പഠിച്ചു തന്നെ പോകാം. സ്വർണം ലയിക്കുന്ന ദ്രാവകം അക്വാറീജിയ. ലോഹങ്ങൾ എന്ന ഭാഗം പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എത്രത്തോളം സക്സസ് ആയി എന്നറിയില്ല, എങ്കിലും ഒന്ന് നോക്കാം. ഒരു പേപ്പർ എടുക്കുക. നമ്മൾ ലോഹ വീട്ടിൽ പോയത് മുതൽ നിങ്ങളൊന്ന് എഴുതി നോക്കുക. ഓരോ ഭാഗത്തും എന്തൊക്കെ കണ്ടു എന്ന് ഇമാജിൻ ചെയ്ത് തന്നെ എഴുതാൻ നോക്കുക. 20-നോടടുപ്പിച്ചുള്ള ലോഹങ്ങളാണ് നമ്മൾ നോക്കിയത്. കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും പറയാൻ മറക്കരുത്. താങ്ക് യു ഫ്രണ്ട്സ്.